ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ പാർട്സ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യമൊന്നും എനിക്ക് ഈ പാർട്സ് കറി ഇഷ്ടമില്ലായിരുന്നു, പക്ഷെങ്കിൽ ഈ രീതിയിൽ ഞാൻ വെക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിൻ്റെ കൂടെ ഒരു നെയ്ച്ചോറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ ഈ കറി വെക്കുന്ന ടൈമിന് നെയ്ച്ചോറും കൂടി ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഇതിന് ഞാനിവിടെ വലിയ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള 1.5 മുറി തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഇത്രയേ ഉള്ളൂ. ആദ്യം നമുക്ക് ഈ തക്കാളി ഉള്ളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം വെച്ച് അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ഈ തക്കാളി ഉള്ളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇത് നന്നായി വഴന്ന് വരട്ടെ. ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കനിലോട്ടേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തത്. നിങ്ങളെടുത്ത് എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങളൊരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. നന്നായി കഴുകി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിലോട്ടേക്ക് നമുക്ക് ഇനി ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടി ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. നമ്മുടെ തക്കാളി ഉള്ളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ക്രഷ് ചെയ്തിട്ടില്ല, അതും ആ കറിവേപ്പിലയും കൂടി ഇതിലോട്ടേക്ക് ആഡ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു കുത്തലുണ്ടാവും, അത് പോകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി ഈ ചിക്കനിലോട്ടേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇല്ലേ, അതൊക്കെ ആഡ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കണം. 2 വിസിൽ വന്നാൽ മതി കേട്ടോ ഇതിന്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്കിവിടെ ഇത് 2 വിസിലിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാനിവിടെ ഒരു മൺചട്ടിയിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടിയിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചട്ടീനെ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കുറുകി കിട്ടണത്. ഇത് നിങ്ങൾക്ക് കറി എത്രയാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെട്ടിച്ചെടുത്താൽ മതിയാ. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാർട്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഇതൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായി വരുന്നതിലേക്ക് അസ്സലാമു അലൈക്കും.